ആകാശത്തേക്കോടെ പോണ റോക്കറ്റ് തോട്ടിട്ട് പിടിച്ച് ആസനത്തിൽ വെച്ച് പൊട്ടിക്കാന്ന് കേട്ടണ്ട. ഇതാണ് ഐറ്റം. രണ്ടും കൽപ്പിച്ച് ഞാൻ തീങ്കണ്ണിയോട് ഏറ്റുമുട്ടാൻ പോവുക. ഒന്നുകിൽ ഞാൻ വിജയിയാകും, അല്ലെങ്കിൽ രക്തസാക്ഷി. ഹലോ ഗൈസ്. ഞാൻ നിങ്ങളുടെ AJ കിച്ചൂട്ടൻ. അത് ശരി, അത്തില്ലായിരുന്നോ? കുറച്ചു ദിവസം മുന്നേ ഭയങ്കര വിഷമമുള്ളൊരു സംഭവം ഉണ്ടായി ഗോയ്സ്. എന്താടാ കുട്ട? എന്ത് പറ്റി രമണ? ട്രോളന്മാരും റോസ്റ്റർമാരും എന്നെ എടുത്തിട്ട് എയറിൽ കയറ്റി ഗോയ്സ്. ലൈൻമാൻ ലോനപ്പൻ എപ്പ നോക്കിയാലും കൊമ്പത്താ. എപ്പോഴും ഫ്ലൈയിങ് ഓൾവേസ് അപ്പ് ഇൻ ദി എയർ. ജോക്കുട്ടൻ കലിപ്പൻ സേട്ടൻ എന്നോട് ചൂടായി ഗോയ്സ്. മിടുക്കനാണ് നീ മോനെ. ഇത് ഉത്സവപ്പറമ്പ. അമിട്ടുകൾ പൊട്ടിക്കുമ്പോ ശ്രദ്ധിക്കണം, മാറിപ്പോവരുത്. കഴുതക്കാമൻ കരഞ്ഞു തീർക്കുമെന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെ ആയാലോ തന്റെ കാര്യം. എനിക്ക് പേടിയാണ് ഗോയ്സ്. ഞാൻ വീഡിയോ ചെയ്യലൊക്കെ നിർത്താൻ പോയി ഗോയ്സ്. അതാ നല്ലത്. വെറുതെ എന്റെ കൈക്ക് പണിയുണ്ടാക്കി വെക്കരുത്. അഭിനയോ ആരെന്നൊന്നും ചെയ്യരുത് ഗോയ്സ്. മെത്തേഡ് ആക്ടിങ് നീ കാണാൻ പോണേള്ളു. നമ്മളെവിടെയും കാണാത്ത ടൈപ്പ് ചിരിയല്ലേ. അപ്പോ ഇന്ന് നമ്മള് പുതിയൊരു റോസ്റ്റിംഗ് വീഡിയോ ആണ് ചെയ്യുന്നത്. എന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല. നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ? വിളിച്ചു വന്ന എത്ര പെണ്ണാക്കാ ഞാൻ അവിടെ മെസ്സേജ് ചെയ്യുന്ന ഒരു പോലും റിപ്ലൈ ചെയ്യുന്നില്ല. ഓശൂ, നിനക്ക് ഒരുത്തി പോലും റിപ്ലൈ തന്നില്ലേ? ഇല്ലെന്ന്. അതെന്താ കാര്യം നീ മനസ്സിലാക്കണം. ഈ നാട്ടിൽ എന്തോരം വാഴകളല്ലേ. നീ ഒരു കുണ്ടനാണ് മാൻ. ഇമാതിരി തമാശ പറഞ്ഞ കേട്ടിടർക്കാം ഞാൻ. നീ ഒരു കുണ്ടനാണ്. ഷണ്ടൻ. സംസാരത്തിൽ അല്പം മാന്യതയാവാം. ഇതിലും ചീപ്പായ ഒരു വാക്ക് കിട്ടാനില്ല എനിക്ക്. എങ്കിൽ മിണ്ടാതിരിക്കുന്നതാണ്. പോയ അടി എരന്ന് വാങ്ങിയ നിങ്ങളുടെ ഓഫീസർ കേസാക്കില്ല എന്ന് പറഞ്ഞു തുടങ്ങിയ കളിയാ. ഇനി അവ കേസാക്കിയ ആചാര വെടിമുഴക്കി അവന്റെ ശവാടക്കം കൊണ്ടാടേണ്ടി വരും നിങ്ങൾ സഹപ്രവർത്തകർക്ക്. സവാരി അതുകൊണ്ടാണ് നിനക്ക് ഒരു പെൺകുട്ടി, നീ മെസ്സേജ് അയച്ചിട്ട് ഒരു പെൺകുട്ടി റിപ്ലൈ തരാത്തത്. എന്നെ കൊടുക്കാൻ പോവാ വേണോ? എനിക്ക് കൊറേ കാലായിട്ടുള്ളൊരു സംശയമാണ്. സംശയം എന്നും നല്ലതാണ്. ഈ റോസ്റ്റർമാര് എന്തുകൊണ്ട് റോസ്റ്റർമാരെ റോസ്റ്റ് ചെയ്യുന്നില്ല? അത് എന്റെ പണ്ട് മുതലേ ഉള്ളൊരു സംശയമാണ്. നിന്റെ അടുത്ത് ഞാൻ വീണ്ടും പറയാണ്, ആ വൃത്തികെട്ട നാക്ക് വളച്ച് ഇനി ഒരു അക്ഷരം മിണ്ടരുത്. പക്ഷേ നിങ്ങൾ റോസ്റ്റർമാർക്ക് ഒരു അന്തകം വന്നിട്ടുണ്ട് ഗോയ്സ്. കിച്ചൂട്ടൻ തല്ല് കിട്ടാഞ്ഞിട്ടുള്ള സോക്കേടാ. ചെറുപ്പത്തിലെ വെച്ചൊരു തകരാറാ. ഡോക്ടർമാര് പറഞ്ഞ അസുഖത്തിന്റെ പേര് കൺസൈസ്റ്റോളജി എന്നാ. ഇതിന് മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല. വന്ന് കേറിയപ്പോ തന്നെ അടിച്ചോടിക്കേണ്ടതായിരുന്നു. അന്ന് ഞാനത് ചെയ്തില്ല. അതാ എനിക്ക് പറ്റിയ തെറ്റ്. മതി